പ്രൈമറി കോഫ് ഹെഡേക്ക്. അപ്പോൾ ആദ്യം നമുക്ക് ചുമ എന്താണെന്ന് വെച്ച് നോക്കാം. ദേഹത്തിൻ്റെ വെളിയിൽ നിന്ന് ശ്വാസകോശത്തിൽ എന്തെങ്കിലും കയറാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ ദേഹം വെളിയിലോട്ട് തള്ളുന്ന ആ പ്രോസസ്സിനാണ് ചുമ എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് അടുപ്പിച്ച് ചുമ വരുവാണെങ്കിൽ സ്വാഭാവികമായിട്ട് തലവേദന ഉണ്ടാവും. അപ്പോൾ ഇതിനകത്ത് ഇത്ര പ്രശ്നക്കാരനെന്താ? ഇതിനു വേണ്ടി ഒരു വീഡിയോ ഇടേണ്ട ആവശ്യം എന്താ? അത് ഈ വീഡിയോ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് കാണുവാണെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഇപ്പോൾ ഈ കോഫ് ഹെഡേക്ക് എന്ന് പറയുന്നത് നമുക്ക് രണ്ട് രീതിയിൽ തിരിക്കാൻ പറ്റും. ഒന്ന് പ്രൈമറി കോഫ് ഹെഡേക്കും, രണ്ടാമത് സെക്കൻഡറി കോഫ് ഹെഡേക്കും. പ്രൈമറി കോഫ് ഹെഡേക്കിൽ ആ ചുമയ്ക്കൊരു കാരണമില്ല. ചുമ്മാ ഇരിക്കുന്ന ഒരാൾ ഒരു കാരണം ഒന്നുമില്ലാതെ പെട്ടെന്ന് ചുമ കുറേ വരുന്നു, അതിന് തലവേദന വന്നു, കുറച്ച് നേരം മാറുകയും ചെയ്യുന്നു. ഈ സെക്കൻഡറി കോഫ് ഹെഡേക്കിൽ ആ പ്രശ്നം വരുന്നത്. എല്ലാ സെക്കൻഡറി കോഫ് ഹെഡേക്കിലും പ്രശ്നം വരണം എന്നില്ല. ഇപ്പോൾ കോഫ് ഹെഡേക്ക് ചുമച്ച് തലവേദന വരാനുള്ള കാര്യം എന്താ? ചുമച്ച് കഴിയുമ്പം അടുപ്പിച്ച് ചുമയ്ക്കുമ്പം തലയ്ക്കകത്ത് പ്രഷർ കൂടി ആ പല സ്ഥലത്തും പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഈ തലവേദന വരാനുള്ള കാരണം. ഇപ്പോൾ മെയിനായിട്ട് ഈ സെക്കൻഡറി കോഫ് ഹെഡേക്കിനെ പറ്റി ഞാൻ പറയാൻ പോകുന്നത്. അതിൻ്റെ കോമൺ ആയിട്ടുള്ള സാധാരണയായിട്ടുള്ള കാരണങ്ങൾ ഇൻഫെക്ഷൻ വരിക, ഒരുപാട് ചുമയ്ക്കുന്നു, മൂക്കിന് ഇൻഫെക്ഷൻ വന്ന് താഴെ മൂക്കിൻ്റെ ബാക്കിൽ നിന്ന് പഴുപ്പിറങ്ങുന്നു, തൊണ്ടയുടെ ഇൻഫെക്ഷൻ, ടോൺസിൽ ഇൻഫെക്ഷൻ, ഫാരിഞ്ചൈറ്റിസ് ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ ബ്രോങ്കൈറ്റിസ് ആയി ചെസ്റ്റ് ഇൻഫെക്ഷൻ, അല്ലെങ്കിൽ ശ്വാസമുട്ടലിൻ്റെ മുമ്പേ ഉള്ള ചുമ, പിന്നെ അലർജി ചുമ, അങ്ങനെ കോമൺ ആയിട്ട് പല കാര്യങ്ങളുണ്ട്. ഇതെല്ലാം സെക്കൻഡറി കോസിൽ സിമ്പിളായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതിൽ തന്നെ ഇതൊന്നും ഇല്ലാതെ ചുമ തുടർച്ചയായിട്ട് നിൽക്കുന്നു, അതിന് തലവേദന കൂടിക്കൂടി വരുന്നുണ്ട്, പേഷ്യൻ്റ് ഛർദിലും ഉണ്ടെങ്കിൽ ഇതൊന്നും അല്ല കാരണം വേറെ എവിടെയാണെന്ന് അർത്ഥം. അതിൻ്റെ ഒന്നോ രണ്ടോ കാരണം പറഞ്ഞുതരാം. ഒന്ന്, തലച്ചോറിനകത്ത് ഉള്ള രക്തഓട്ടം പോകുന്ന ആ ആർട്ടറി വികസിക്കും, അന്യൂറിസം എന്ന് പറയും. ഇല്ലെങ്കിൽ തലച്ചോറിൻ്റെ പുറകു ഭാഗത്ത് അവിടെ ക്യാൻസറിൻ്റെ തുടക്കമായിരിക്കാം. അപ്പോൾ ഇതുകൊണ്ടാണ് തലവേദന കൂടി നിൽക്കുന്നത്. അതിന് കൂടെ ഛർദിലും വരാൻ കാരണം അതാണ്. ഇപ്പം സാധാരണയായിട്ടുള്ള ചുമയുടെ കാരണം അതൊക്കെ ട്രീറ്റ് ചെയ്യുകയും ചെയ്യാം. അതിൻ്റെ പ്രത്യേകിച്ചൊരു ഇൻവെസ്റ്റിഗേഷനോ ടെസ്റ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ചില സമയത്ത് ഒരുപാട് ദിവസം നിൽക്കുമ്പം ഒരു ചെസ്റ്റ് എക്സ്റേ വേണ്ടി വന്നേക്കാം, ചിലപ്പോൾ ഒരു സംശയം ഉണ്ടെങ്കിൽ CT സ്കാൻ വേണ്ടി വന്നേക്കാം. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പ്രശ്നക്കാരനുള്ള ആണെങ്കിൽ ഒരു MRI സ്കാൻ തന്നെ വേണം. അതിനകത്ത് MRIയും MRVയും കൂടെ എടുക്കുവാണെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് തന്നെ കാരണം അറിയാൻ പറ്റും. ഇപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഇപ്പോൾ സാധാരണ സെക്കൻഡറി കോഫ് ഹെഡേക്ക് എവിടെയോ ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ തരുന്ന ആൻറ്റിബയോട്ടിക്സിൻ്റെയും ബാക്കി കാര്യങ്ങളുടെ കൂടെ ഒരു കോഫ് സിറപ്പ്. ആ കോഫ് സിറപ്പ് രണ്ട് രീതിയിലാണ്. ഒന്ന് എക്സ്പെക്ടൻ്റ്, വേറൊന്ന് സപ്രസൻ്റ്. എക്സ്പെക്ടൻ്റ് എന്ന് പറയുന്നത് അത് കഫമുള്ള ചുമയെ വെളിയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി, അലിച്ച് കൊണ്ടുവരാൻ വേണ്ടിയുള്ള. അപ്പോൾ ആ കോഫ് സിറപ്പിലെ കോമ്പിനേഷൻ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് ഗ്യാഫിനസിൻ എന്ന് എഴുതി കാണും. പക്ഷേ സപ്രസൻ എന്ന് പറയുമ്പം കാരണം എന്താണെങ്കിലും അത് കുറയ്ക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ ആ ബോട്ടിലിലെ കണ്ടന്റ് നോക്കുവാണെങ്കിൽ അതിനകത്ത് ഡെക്സ്ട്രോമെത്തോർഫിൻ എന്ന് എഴുതി കാണും. ഇതാണ് ഇത് രണ്ടിൻ്റെയും വ്യത്യാസം. ഈ സിറപ്പിൻ്റെ കൂടെ തന്നെ ഒന്ന് ആവി പിടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ചുമ കൂടി വരുമ്പം അതിന് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി, ഹാബിറ്റായിട്ട് വരാതിരിക്കാൻ വേണ്ടി ഫ്ലാസ്കിലൊക്കെ ഒരു ചൂടുവെള്ളം വെച്ച് ചുമയുടെ തുടക്കത്തിൽ തന്നെ കുറച്ച് വെള്ളം, വാം വാട്ടർ, കുറച്ച് ചൂടുവെള്ളം സിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നല്ലതാണ്. പിന്നെ തൊണ്ട ഗാർഗിൾ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ആ ഗാർഗിൾ ചെയ്യുന്നത് ഉപ്പുവെള്ളം ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ ലെമൻ്റെ ആയിക്കോട്ടെ, നാരങ്ങയുടെ, ഇല്ലെങ്കിൽ ടെർമറിക്കോ നീമോ, അങ്ങനെ ഗാർഗിൾ ചെയ്യുന്ന സമയത്ത് 30 സെക്കൻഡെങ്കിലും കുപ്പിളിക്കണം. തുപ്പിക്കഴിഞ്ഞ് 2 പ്രാവശ്യം ചെയ്യണം. അങ്ങനെ അത് ചെയ്ത് കഴിഞ്ഞ ഉടനെ ഒരു അരമണിക്കൂറോ 1 മണിക്കൂറോ ഒന്നും കഴിക്കാതിരിക്കുകയാണെങ്കിൽ അത്രയ്ക്കും എഫക്റ്റീവ് ലോക്കലായിട്ട് കിട്ടും. ഇതിൻ്റെ കൂടെ വേറെ കുറേ അഡ്വൈസ് എന്ന് വെച്ചാൽ, സ്മോക്കിംഗ് ആണെങ്കിൽ സ്മോക്കിംഗ് നിർത്തുക. ആ സ്മോക്കിംഗ് ഒരു ഗ്രൂപ്പ് ആണെങ്കിൽ അവിടെ നിന്ന് മാറി നിൽക്കുക. പിന്നെ നിങ്ങൾ ഡസ്റ്റ് അലർജി ആണെങ്കിൽ മാക്സിമം അവോയ്ഡ് ചെയ്യുക. കോൾഡ് അലർജി ആണെങ്കിൽ ആ സമയത്ത് AC, ചുമ കൂടുതലുള്ള സമയത്ത് AC റൂമിൽ ഉറങ്ങാതിരിക്കുക. ഫാനിൻ്റെ നേരെ താഴെ കിടക്കാതിരിക്കുക. ഈ ബെഡ് തലയണ വെച്ച് കിടന്ന് ഉറങ്ങുക.
ഇതുപോലെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ആശ്വാസം കിട്ടും. അപ്പോൾ കോഫ് സിറപ്പിൻ്റെ കൂടെ തന്നെ N-acetylcysteine കിട്ടും. അതും നിങ്ങൾക്ക് കുറച്ച് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഒരു കാര്യം കൂടെ, അലർജിക് കോഫാണ് ഞാൻ പറഞ്ഞോട്ടെ. അലർജിക് കോഫ് വന്നിട്ട് ചുമ വന്നിട്ട് പറയണമെങ്കിൽ ഈ ആസ്പിരിൻ കണ്ടെയ്നിങ് ഫ്രൂട്ട്സ് അവോയ്ഡ് ചെയ്യുന്ന അത്രയ്ക്കും നല്ലതാണ്. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവാൻ പറ്റും. അത് അവോയ്ഡ് ചെയ്താൽ അത്രയ്ക്കും നല്ലതാണ്. ഇതാണ് സാധാരണയായിട്ട് കാണുന്ന സെക്കൻഡറി കോഫ് വന്ന് തലവേദന വരുവാണെങ്കിൽ ട്രീറ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ സെക്കൻഡറി കോസ് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ബ്രെയിനിനകത്തുള്ള കോസ് ആണെങ്കിൽ അത് ന്യൂറോ സർജനെ കണ്ട് ആ ന്യൂറോ സർജൻ ആയിരിക്കും അതിന് ട്രീറ്റ്മെൻറ്റ് പറയുന്നതും ആ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് ഡീൽ ചെയ്യുന്നതും ന്യൂറോ സർജൻ ആയിരിക്കും. അപ്പോൾ ഇത് പറയാൻ കാര്യം, ഈ ടോപ്പിക് എടുത്തിടാൻ കാര്യം, ഡിസ്കസ് ചെയ്യാൻ തന്നെ, സാധാരണ കോഫ് ചുമ വന്ന് തലവേദന വന്നു കഴിഞ്ഞാൽ അതിന് വേറെ കാരണമൊന്നും ഇല്ലെങ്കിൽ അത് സാധാരണയായിട്ട് മാറ്റരുത്. എത്ര നേരത്തെ കണ്ടുപിടിക്കുവാണെങ്കിൽ അത്രയ്ക്കും നല്ലതാണ്. അതുകൊണ്ടാണ്. നമസ്കാരം.